ഹായ് ഫ്രണ്ട്സ്, ഇന്ന് ഞാനിവിടെ കാണിക്കാൻ പോകുന്നത് സേമിയ പായസമാണ്. അത് തിന്നായിട്ടുള്ള സേമിയയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. ഇത് ബദാമാണ്. ബദാം 2 മണിക്കൂർ വെള്ളത്തിൽ സോക്ക് ചെയ്തിട്ട് തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് പിസ്തയാണ്. അതും 2 മണിക്കൂർ വെള്ളത്തിലിട്ട് തൊലി കളഞ്ഞ് അരിഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇത് 2 ഡേറ്റ്സ് അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. ഇത് കാഷ്യൂനട്ട്, പിന്നെ കിസ്മിസ്. ഇത് 2 മണിക്കൂർ വെള്ളത്തിലിട്ട ചൗവരിയാണ്, കുതിർത്ത ചൗവരിയാണിത്. ഇനി ഈ നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും നമുക്ക് നെയ്യിൽ വരട്ടാം. ഒരു പാനിൽ അല്പം നെയ്യ് ഒഴിച്ച് അതിലേക്ക് ബദാം, ഇതിനകത്തിലേക്ക് ഡ്രൈ ഫ്രൂട്ട്സ് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. കിസ്മിസ് ഏറ്റവും ലാസ്റ്റ് എടുത്താൽ മതി. ഇനി ഇതൊന്നും വരട്ടിയെടുക്കാം. ഇതൊന്ന് നന്നായി വരട്ടുക. ബ്രൗൺ കളറൊന്നും ആകണ്ട. ഇതിപ്പോൾ ആയിട്ടുണ്ട്. ഇതിലേക്ക് നമുക്കിനി കിസ്മിസ് ചേർത്ത് കൊടുക്കാം. ഇത് കഴുകി വൃത്തിയാക്കിയ കിസ്മിസാണ്. ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽ നിന്ന് മാറ്റാം. ഇനി ഇതിലേക്ക് നമുക്ക് ഈ സേമിയ വരട്ടിയെടുക്കാം. ഇത് റോസ്റ്റ് ചെയ്തതാണ്, എന്നാലും ഞാൻ ചെറുതായിട്ട് റോസ്റ്റ് ചെയ്യുവാണ്. ഇതായിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എടുക്കാം. ഇതിലേക്ക് ഞാൻ 2 ലിറ്റർ പാൽ ഒഴിച്ചിട്ടുണ്ട്. ഈ പാലിനി ചൂടായി കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തിലേക്ക് ഈ വറുത്ത് വെച്ചിരിക്കുന്ന ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സും ഇട്ട് കൊടുക്കാം. പാൽ തിളച്ച് വരാറായിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് ഈ ഡ്രൈ ഫ്രൂട്ട്സ് നട്ട്സും ചേർത്ത് കൊടുക്കാം. ഇതിൻ്റെ കൂടെ നമുക്ക് ഇതിലേക്ക് ചൗവരിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഇനി ഇതൊരു 5 മിനിറ്റ് ഇരുന്ന് കഴിയുമ്പോൾ നമുക്ക് ഇതിനകത്തിലേക്ക് സേമിയ ചേർത്ത് കൊടുക്കാം. അടുക്കി പിടിക്കാതിരിക്കാൻ ഞാൻ ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇത് പാൽ തിളച്ച് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ അതിനകത്ത് 5 മിനിറ്റ് വേവിച്ചതാണ്. പാല് നല്ലപോലെ തിളച്ച് അതിനകത്ത് ഡ്രൈ ഫ്രൂട്ട്സൊക്കെ 5 മിനിറ്റ് നമ്മൾ വേവിച്ചിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് ഈ സേമിയ ചേർത്ത് കൊടുക്കാം. പിന്നെ അതിലേക്ക് ഞാൻ സേമിയ എല്ലാം ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് നല്ലപോലെ വേവിക്കാം. വെന്ത് വരുമ്പോൾ അതിനകത്തിലേക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കണം. കണ്ടൻസ്ഡ് മിൽക്ക് ഇല്ലാത്തവർ പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. ഇതിലേക്ക് നമുക്ക് കണ്ടൻസ്ഡ് മിൽക്ക് ചേർത്ത് കൊടുക്കാം. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കണ നിർബന്ധമൊന്നുമില്ല. അതിന് പകരം പഞ്ചസാര ചേർത്ത് കൊടുത്താലും മതി. കണ്ടൻസ്ഡ് മിൽക്ക് ചേർക്കുമ്പോൾ ഒന്നും കൂടെ സ്വാദാണ്. ഞാനൊരു വീഡിയോയ്ക്കകത്ത് കണ്ടൻസ്ഡ് മിൽക്ക് എങ്ങനെ വീട്ടിൽ തന്നെ തയ്യാറാക്കാമെന്ന് കാണിച്ചിട്ടുണ്ട്. ഇതിലേക്ക് ഞാൻ അല്പം പഞ്ചസാരയും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്.
അപ്പം 3 സ്പൂൺ ചേർത്തിട്ടുണ്ട്. ഇനി ബാക്കി കണ്ടൻസറിനകത്തും കൂടെ ചേർത്തുകൊണ്ട് മധുരം കാണും, ഇല്ലെങ്കിൽ ബാക്കി പിന്നെ ചേർത്ത് കൊടുക്കാം. മധുരം ഞാൻ നോക്കിയപ്പം കുറവാണ്, അതുകൊണ്ട് 1 സ്പൂണും കൂടെ ചേർത്ത് കൊടുക്കുകയാണ്. ഏലക്കപ്പൊടി ചേർക്കാം. ഞാനിത് പഞ്ചസാര ഏലക്കയും കൂടെ പൊടിച്ചതാണ്. ഇതിപ്പോൾ നല്ല കുറുക്കായിട്ടുണ്ട്. ഇനി നമുക്ക് നിർത്തിയേക്കാം, ഇനി ഇരിക്കുമ്പോൾ ഒന്നും കൂടെ കുറുകും. ഇതിലേക്ക് 1 പിഞ്ച് സഫ്രോണ് കുങ്കുമപ്പൂ ചേർത്ത് കൊടുക്കാം. അതും ഓപ്ഷണലാണ്, നിർബന്ധമില്ല. നല്ല സ്വാദിഷ്ടമായ സേമിയ പായസം റെഡിയായിട്ടുണ്ട്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇങ്ങനെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, നല്ല ടേസ്റ്റാണ്. ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്തിട്ട് ആ ബെൽ ബട്ടൺ കൂടെ ക്ലിക്ക് ചെയ്യുക.